മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, മക്കൾക്കു വേണ്ടി കരുതി വയ്ക്കുന്നത് നല്ലതാണ്. പക്ഷേ നിങ്ങൾക്കു വേണ്ടി കൂടി കരുതി വയ്ക്കാതെ മക്കൾക്കു വേണ്ടി മാത്രമായി കരുതി വയ്ക്കരുത്. നാളെ മക്കളുടെ കരുതൽ കരുതി വച്ചതിനോട് മാത്രമായാൽ കരുതി വച്ചവർ തെരുവിൽ അലയേണ്ടതായി വന്നേക്കാം. സ്നേഹിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ പിന്നെ കുറവുകൾക്കൊന്നും അവിടെ സ്ഥാനമില്ല. കുറവുകൾ അറിഞ്ഞു സ്നേഹിക്കുമ്പോഴാണ് സ്നേഹം ആത്മാർത്ഥമാകുന്നത്. എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു ജീവിതം ആർക്കും സാധ്യമല്ല. എന്നാൽ നിങ്ങൾക്ക് സ്വയം സംതൃപ്തി നൽകുന്ന കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുക എന്നത് സാധ്യമായ ഒരു കാര്യവുമാണ്. പല മുറിവുകൾക്കുള്ള മരുന്നാണ് സ്നേഹം. പക്ഷേ മരുന്നുകളൊക്കെ വിഫലമാകുന്നത് സ്നേഹം കൊണ്ട് മുറിവേൽക്കുമ്പോഴാണ്. വേദനയാണ് മനുഷ്യനെ മാറ്റുന്നത്. ശരീരത്തിലുണ്ടാകുന്ന വേദന മാറിയാലും മനസ്സിലെ വേദന അങ്ങനെ മായില്ല. വീഴുമെന്ന് ഭയപ്പെടുത്തുന്നവരെയല്ല, കൈപിടിക്കുമെന്ന് ധൈര്യം പകരുന്നവരെയാണ് കൂടെ നിർത്തേണ്ടത്. ഭക്തരെ, ഒരാൾ ആരുമായി ചങ്ങാത്തം കൂടുന്നുവോ അതനുസരിച്ച് അയാളുടെ നിലനിൽപ്പിലും സ്വഭാവത്തിലും മൂല്യത്തിലും വ്യത്യാസമുണ്ടാകുന്നു. ഒരു തവണ വിജയിച്ചവരെക്കാൾ അറിവും അനുഭവവും പലതവണ തോറ്റവർക്കായിരിക്കും. ഭക്തരെ, ഒന്നിനും നിങ്ങളുടെ മനസ്സമാധാനത്തെ കെടുത്താൻ കഴിയാത്ത വിധം ശക്തനായിരിക്കുമെന്ന് ശപഥം ചെയ്യുക. വാക്ക് അതൊരു ആയുധം പോലെയാണ്. തമാശയിൽ കുത്തിയാലും ദേഷ്യത്തിലായാലും മുറിയും. ഭക്തരെ, ജീവിത പങ്കാളിയുടെ കുറവുകളിലേക്ക് നോക്കാതെ അവരുടെ നന്മകൾ മനസ്സിലാക്കി ജീവിക്കുമ്പോഴാണ് ജീവിതം ആനന്ദകരമാകുന്നത്. ഒരിക്കലും നല്ല സമയത്തിനായി കാത്തിരിക്കരുത്. കിട്ടുന്ന സമയം നല്ലതിനായി തിരഞ്ഞെടുക്കുക. ചില ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ചിലർ നിങ്ങളെ ഇഷ്ടപ്പെട്ടതായി നടിക്കുന്നു. മറ്റു ചിലർ ആവശ്യാനുസരണം നിങ്ങളെ ഉപയോഗിക്കുന്നു. അത്രമാത്രം. ഭക്തരെ, ജയിച്ച് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞാലേ നിങ്ങൾ ജീവിച്ചു എന്നറിയൂ. മറ്റുള്ളവർ പ്രചോദനം മാത്രമാണ്, പ്രവൃത്തി നിങ്ങളുടേതു മാത്രവും. കാണുമ്പോൾ ചിരിക്കുന്ന മുഖങ്ങളല്ല, കാണാതിരിക്കുമ്പോൾ തിരയുന്നവരാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവർ. ഒരു മനുഷ്യൻ കടപ്പാടുകളുടെ ബന്ധനങ്ങളിൽ വീണു പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും വിജയങ്ങളുടെ ഉയരങ്ങളിലേക്ക് പറക്കാനാകാതെ നിസ്സഹായനായി നിൽക്കേണ്ടി വരുന്നത്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.